നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കളമശ്ശേരിയിലെ ബോംബ് സ്ഫോടനത്തിന്റെ ഞെട്ടലിൽ നിന്നും മുക്തമാകും മുൻപ് കൊച്ചിയിൽ മറ്റൊരു ദുരന്തം കൂടി. കുസാറ്റിൽ 4 പേരുടെ മരണത്തിനും 45ഓളം പേർക്ക് പരിക്കേൽക്കാനും ഇടയായത് ബോളിവുഡ് ഗായിക നികിത ഗാന്ധിയുടെ ഗാനമേളയിൽ അനുഭവപ്പെട്ട തിരക്ക്. ഗാനമേള ആസ്വദിച്ച് നൃത്തം ചെയ്ത കുട്ടികൾക്കിടയിൽ അപ്രതീക്ഷിതമായാണ് അപകടം സംഭവിച്ചത്. സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് ആണ് കുസാറ്റിൽ ടെക് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ആസ്ബറ്റോസ് ഷീറ്റുകൾ വെച്ച് മറച്ച വേദിയിലേക്ക് ഒരേ ഒരു പ്രവേശന മാർഗം മാത്രമാണ് ഉണ്ടായിരുന്നത്. 2000-ലേറെ പേർ പങ്കെടുത്ത പരിപാടിയുടെ മുഖ്യ ആകർഷണം ബോളിവുഡ് ഗായിക നികിത ഗാന്ധിയുടെ ഗാനമേളയായിരുന്നു. ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി നടന്നത്. ഈ സ്ഥലത്ത് സ്റ്റെപ്പുകളിൽ നിന്നാണ് വിദ്യാർത്ഥികൾ പരിപാടി ആസ്വദിച്ചിരുന്നത്. എന്നാൽ മഴ പെയ്തതോടെ ഓഡിറ്റോറിയത്തിന് പുറത്തു നിന്നവർ പാസ് വെച്ച് നടന്ന പരിപാടിയിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ഈ സമയത്ത് ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന്റെ പിന്നിലെ സ്റ്റെപ്പുകളിൽ നിന്നവർ മുന്നോട്ട് വീണു. ഭയന്ന വിദ്യാർത്ഥികൾ പുറത്തേക്ക് ഓടിയതോടെ വീണവരിൽ പലർക്കും ചവിട്ടേറ്റു. ഇങ്ങനെയാണ് എല്ലാവർക്കും പരിക്കേറ്റത് എന്ന് കരുതുന്നു. അപകട സ്ഥലം പോലീസ് നിയന്ത്രണത്തിലാണ്. വിദ്യാർത്ഥികളെ ഇവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരിൽ 4 പേർ ആശുപത്രിയിൽ എത്തും മുൻപ് മരിച്ചിരുന്നു. മൃതദേഹങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മരിച്ചവരിൽ 2 പേർ ആൺകുട്ടികളും 2 പേർ പെൺകുട്ടികളുമാണ്. 4 പേരുടെ നില ഗുരുതരമാണ്. ആരോഗ്യ പ്രവർത്തകരുടെയും ആംബുലൻസുകാരുടെയും സേവനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉറപ്പാക്കിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും സ്ഥലം MLA കൂടിയായ വ്യവസായ മന്ത്രി P രാജീവും സ്ഥലത്തെത്തി. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ ടെക് ഫെസ്റ്റിനിടെ വലിയ അപകടമുണ്ടാവുകയായിരുന്നു. ഗാനമേള കാണാനെത്തിയ വിദ്യാർത്ഥികളുടെ തിക്കും തിരക്കിലും പെട്ട് 3 വിദ്യാർത്ഥികളടക്കം 4 പേരാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 7 മണിയോടെയാണ് ബോളിവുഡ് ഗായിക നികിത ഗാന്ധിയുടെ ഗാനമേള കാണാനെത്തിയ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. കുസാറ്റിലെ എഞ്ചിനീയറിംഗ് 2ാം വർഷ വിദ്യാർത്ഥികളായ അതുൽ തമ്പി, സാറ തോമസ്, ആൻ റുഫ്തോ എന്നിവരും പാലക്കാട് മുണ്ടൂർ സ്വദേശി ആൽബിൻ ജോസഫുമാണ് മരിച്ചത്. ആൽബിൻ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണെന്നും സുഹൃത്തിനൊപ്പം ഇവിടെ എത്തിയതാണെന്നും പറയുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. പോസ്റ്റ്മോർട്ടം ആരംഭിച്ചു. 2 മൃതദേഹങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലും 2 മൃതദേഹങ്ങൾ എറണാകുളം ജനറൽ ആശുപത്രിയിലും പോസ്റ്റ്മോർട്ടം നടത്തും. അപകടത്തിൽ 64 പേർക്ക് പരിക്കേറ്റുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് കോഴിക്കോട് പ്രതികരിച്ചു. ഇവരിൽ 2 പേരുടെ നില അതീവ ഗുരുതരമായതിനാൽ മെഡിക്കൽ കോളേജിൽ നിന്നും ഈ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് മാറ്റി. മറ്റുള്ളവർ മെഡിക്കൽ കോളേജിലും കിൻഡർ, സൺറൈസ് തുടങ്ങിയ സ്വകാര്യ ആശുപത്രികളിലുമായി ചികിത്സയിലാണ്. അപകടത്തിൽപ്പെട്ടവരെ കുറിച്ച് അറിയാൻ ഹെൽപ്പ് ലൈൻ നമ്പറും തുടങ്ങിയിട്ടുണ്ട്. തുടർന്ന് നവകേരള സദസ്സിന്റെ ഇന്നത്തെ ആഘോഷ പരിപാടികളും രാവിലത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനവും റദ്ദാക്കി. അപകടസ്ഥലം പ്രതിപക്ഷ നേതാവ് VD സതീശൻ, ഹൈബി ഈഡൻ MP, ADGP MR അജിത് കുമാർ തുടങ്ങിയ പ്രമുഖർ സന്ദർശിച്ചു.